ഏവർക്കും മുരുകൻ ഫോക്കസിൻ്റെ ശുഭചിന്തയിലേക്ക് സ്വാഗതം. ഭാര്യയും മക്കളും അവരുടെ ജീവിതത്തിൽ സംതൃപ്തരായിരുന്നെങ്കിലും ഗൃഹനാഥൻ അങ്ങനെയായിരുന്നില്ല. എങ്ങനെയെങ്കിലും കുറെ സ്വർണം സമ്പാദിക്കണമെന്നതായിരുന്നു അയാളുടെ ചിന്ത. ഒരിക്കൽ നഗരത്തിലെത്തിയ അയാൾ ഒരു സ്വർണ്ണക്കടയിൽ കയറി കുറച്ചു നേരം സ്വർണ്ണാഭരണങ്ങളിലേക്ക് തന്നെ നോക്കി നിന്നു. പെട്ടെന്ന് അയാൾ കുറേ ആഭരണങ്ങൾ വാരിയെടുത്തുകൊണ്ട് ഓടി. കണ്ടുനിന്നവർ പിന്നാലെ ഓടി അയാളെ പിടികൂടി കെട്ടിയിട്ടു. ദേ തോന്നിയ ഒരാൾ അയാളോട് ചോദിച്ചു, നിങ്ങൾ എന്തുകൊണ്ടാണ് ആളുകളുടെ മുന്നിൽ വെച്ച് തന്നെ സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിച്ചത്? വളരെ നിഷ്കളങ്കമായിരുന്നു മറുപടി. ആ നിമിഷം ഞാൻ ആളുകളെ കണ്ടില്ല, സ്വർണം മാത്രമാണ് കണ്ടത്. സംതൃപ്തിയെ സമ്പാദ്യത്തിൻ്റെ മാനദണ്ഡം കൊണ്ട് അളക്കരുത്. നേട്ടങ്ങൾക്ക് നാണയശേഖരവുമായി യാതൊരു ബന്ധവുമില്ല എന്ന തിരിച്ചറിവ് സന്തോഷത്തിലേക്കുള്ള പടിവാതിലാണ്. പണപ്പെട്ടി നിറയുന്നതിലല്ല, മനസ്സു നിറയുന്നതാണ് സംതൃപ്തി. ആർജിച്ച നന്മകളും ഉപേക്ഷിച്ച ദുരാഗ്രഹങ്ങളും ജീവിതത്തിൻ്റെ സമ്പാദ്യങ്ങളാകണം. വീട് വയ്ക്കാനും മക്കളുടെ കല്യാണം നടത്താനും വേണ്ടിയുള്ള സ്ഥിര നിക്ഷേപം മാത്രമല്ല സമ്പാദ്യം. ഉദ്ദേശശുദ്ധിയില്ലാത്ത കർമ്മങ്ങൾ ദുരന്ത പര്യവസായിയായിരിക്കും. കർത്തവ്യ നിർവഹണത്തിലെ വൈദഗ്ധ്യം പോലെ പ്രാധാന്യമാണ് ലക്ഷ്യത്തിലെ നൈർമല്യവും. കുറുക്കുവഴികളിലൂടെയുള്ള യാത്രയാണ് പലരെയും കുപ്രസിദ്ധരാക്കുന്നത്. സമ്പാദ്യവും സന്തോഷവും നേർവഴിയിലൂടെ ആകണം. കൈപ്പിടിയിൽ ഒതുങ്ങുന്ന ഓരോ നേട്ടവും കഷ്ടപ്പാടിലൂടെയുള്ളതാകണം. കർമ്മ കുശലത നല്ലതാണ്. അതിന് കള്ളത്തരത്തിൻ്റെയോ ക്രൂരതയുടെയോ പരിവേഷമുണ്ടാകരുത്. ഇന്ന് നിങ്ങൾ ചെയ്യേണ്ടത്, രാവിലെ എഴുന്നേറ്റ് ടു ഡു ലിസ്റ്റ് തയ്യാറാക്കുക. ജീവിതത്തിൽ സന്തോഷം നിലനിർത്താൻ ആങ്കറിംഗ് പരിശീലിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായ നേട്ടങ്ങളുടെ പട്ടിക തയ്യാറാക്കുക. കണ്ണാടിയുടെ മുന്നിൽ നിന്ന് പുഞ്ചിരിച്ചുകൊണ്ട് ആത്മവിശ്വാസത്തോടെ പറയുക, ഞാൻ എന്നെ ഇഷ്ടപ്പെടുന്നു, ഞാൻ എന്നെ സ്നേഹിക്കുന്നു, ഞാൻ എന്നെ ബഹുമാനിക്കുന്നു, ഞാൻ എൻ്റെ കഴിവുകളിൽ വിശ്വാസമർപ്പിക്കുന്നു. നിങ്ങൾ നേടിയ സൗഭാഗ്യങ്ങൾക്ക് നിമിത്തമായ വ്യക്തികളോട്, സാഹചര്യങ്ങളോട് നന്ദി രേഖപ്പെടുത്തുക. കണ്ണാടിയുടെ മുന്നിൽ വീണ്ടും വരിക. സന്തോഷത്തോടെ 5 മിനിറ്റ് ചിരിക്കുക. 15 മിനിറ്റ് വ്യായാമം ചെയ്യുക. ചൂടാക്കി തണുപ്പിച്ച വെള്ളം വേണ്ടുവോളം കുടിക്കുക. ക്ഷമ ശീലമാക്കുക. പോഷകമൂല്യങ്ങൾ വേണ്ടുവോളമുള്ള സമീകൃതാഹാരം കഴിക്കുക. മനസ്സിന് പ്രചോദനം നൽകുന്ന നല്ല പുസ്തകങ്ങൾ ദിവസവും കുറഞ്ഞത് 10 മിനിറ്റെങ്കിലും വായിക്കുക. മെഡിറ്റേഷൻ അഥവാ ധ്യാനം പരിശീലിക്കുക. ഏവർക്കും ശുഭദിനം നേരുന്നു.